नित्यं भागवतं सेवया भगवते उत्तमश्लोकभक्तिर्भवनिनष्टैः मोघं करोति वाचालं भगवन्नङ्गयते यत्कृपातमं वन्दे परमानन्दमाधवं श्रीगुरुं दीनकार्यं श्रीचैतन्य ईश्वरम् ॐ वज्ञानतिमिरान्धकाराञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति च पदान्तिकं वन्देऽहं श्रीगुरुं श्रीयुतपरकमलं श्रीगुरुं वैष्णवंश्च श्रीरूपं सागरजातं सागरदेवतानिबन्धं सजीवं तेजं सावधूतं प्रज्ञानसहितं कृष्णं श्रीपादं सर्वनरिन्दं श्रीविशाखानि हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेशास्तुते भक्तकाजनगौराङ्गिराधे वृन्दावने श्रीवृषभानु सुदेदेवी प्रणमामि हरिपुण्ये पाञ्चाकल्परूपे च कृपासुनानां पावने कृष्णं नमो नमः हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി പാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 5 കടക്കാണ്. അധ്യായം 5 വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. അധ്യായം 5 കടക്കാണ്. അപ്പൊ 4-ാമത്തെ അധ്യായത്തില് നമ്മൾ എന്തെന്നാ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചത്? 4-ാമത്തെ അധ്യായം നമ്മൾ ഇന്നലെ ഇതിന്റെ സമ്മറി കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും നോട്ട് ചെയ്തോ? സമയം കിട്ടിയോ ചെയ്യാൻ? ഹരേ കൃഷ്ണ. 5-ാമത്തെ അധ്യായം മംഗളകരമായ വേളയിൽ ശ്രീ വ്യാസദേവൻ ആദരപൂർവ്വം എഴുന്നേറ്റ് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് നൽകപ്പെടുന്നതിന് തുല്യമായ പൂജനീയ സ്ഥാനം നൽകി നാരദനെ ആരാധിച്ചു. നാരദ മഹർഷി ആദരിച്ചു എന്നാണ് നമ്മൾ ലാസ്റ്റിൽ കണ്ടില്ല. അപ്പൊ നാരദ മഹർഷി വന്നു, അദ്ദേഹത്തിന് ഇരിക്കാനായിട്ട് ബ്രഹ്മദേവന് തുല്യമുള്ള ഇരിപ്പിടം കൊടുത്തു എന്ന് പറഞ്ഞു അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 5 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഇത് കിട്ടിയല്ലോ അല്ലെ? എല്ലാവരും കണ്ടില്ലേ 5-ാമത്തെ അധ്യായത്തിന്റെ PDF? നാരദ മഹർഷിയുടെ ആഗമനോദ്ദേശമല്ലേ അതിന്റെ വരുന്നേ? അതെ അതെ അതെ. വാമന മഹർഷിയുടെ ആഗമനോദ്ദേശം. ചെയ്തു ഋഷിയായ വേദവ്യാസനെ
പോവാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 5. വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. ശ്ലോകം 1. സൂത ഉവാച അഥം തം സുഖമാസീന ഉപാസീനം ബൃഹസ്രവഃ ദേവർഷി പ്രാഹ വിപ്രഷീം വീണപാണി സ്മയന്നിവ. അഥം തം സുഖമാസീന ഉപാസീനം ബൃഹസ്രവഃ ദേവർഷി പ്രാഹ വിപ്രഷീം വീണാപാണി സ്മയന്നിവ. ചൊല്ലാം. ഹരേ കൃഷ്ണ. വാസുദേവായ. അദം തം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂത ഉവാച അഥം തം സുഖമാസീന ഉപാസീനം ബൃഹസ്രവഃ ദേവർഷീം പ്രാഹ വിപ്രഷീം വീണാപാണി സ്മയന്നിവ. സൂത ഉവാച അരുളി ചെയ്തു. അഥ ആകയാൽ തം അദ്ദേഹത്തിന് സുഖമാസീന സുഖമായി ആസനസ്ഥനായി ഉപാസീനം സമീപസ്ഥനായി ഉപവിഷ്ടനായിരിക്കുന്ന വ്യക്തിക്ക് ബൃഹൽസ്രവഃ ഉചിതമായി ആദരിച്ചു. ദേവർഷി ദേവന്മാരിൽ ശ്രേഷ്ഠ ഋഷി പ്രാഹ അരുളി ചെയ്തു. വിപ്രർഷി ബ്രാഹ്മണരിൽ ഋഷിയായ അങ്ങേക്ക് വീണാപാണി വീണയേന്തിയ സ്മയൻ ഇവ അഭിവ്യക്തമായി പുഞ്ചിരി തൂകുന്ന. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. സൂതഗോസ്വാമി അരുളി ചെയ്തു. അപ്രകാരം ദേവർഷി നാരദ സൗകര്യപ്രദമായി ഉപവിഷ്ടനാവുകയും സൗമ്യമായി പുഞ്ചിരി തൂക്കിക്കൊണ്ട് ബ്രാഹ്മണ ഋഷിയെ അതായത് വേദവ്യാസനെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അപ്പോ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് നാരദ മഹർഷി ആഗതനായപ്പോ അദ്ദേഹത്തിന് ബ്രഹ്മാവിന് കൊടുത്ത ഇരിപ്പിടത്തിന് തുല്യമായിട്ടുള്ള പൂജനീയ സ്ഥാനം നൽകി അദ്ദേഹത്തെ ആദരിച്ചു എന്ന് കണ്ടു. അപ്പൊ ഇവിടെ 5ാമത്തെ ശ്ലോകത്തിൽ തുടങ്ങുന്നത്, 5ാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത് സൂതഗോസ്വാമി അരുളി ചെയ്തു. അപ്രകാരം ദേവർഷി നാരദ മഹർഷിക്ക് സൗകര്യപ്രദമായി ഉപവിഷ്ടനാവുകയും ദേവർഷി സൗമ്യമായി പുഞ്ചിരി തൂക്കിക്കൊണ്ട് വ്യാസദേവനെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു എന്ന് പറയാനിവിടെ. ഭാവാർത്ഥം. ശ്രേഷ്ഠ സന്യാസിയായ വ്യാസദേവനെയും അദ്ദേഹത്തിന്റെ നിരാശയ്ക്കുള്ള ഹേതുവും ശരിക്കും ഗ്രഹിച്ചതിനാൽ ശ്രീ നാരദൻ മന്ദഹസിച്ചു. അപ്പോ സന്യാസിയായിട്ടുള്ള വ്യാസദേവനെയും അദ്ദേഹത്തിന്റെ നിരാശയ്ക്കുള്ള ഹേതുവും ശരിക്കും ഗ്രഹിച്ചതിനാൽ ശ്രീ നാരദൻ മന്ദഹസിച്ചു. അപ്പൊ നാരദ മഹർഷിക്ക് വ്യാസമഹർഷിയെ കണ്ടപ്പോ തന്നെ മനസ്സിലായില്ല അദ്ദേഹത്തിന്റെ ദുഃഖത്തിന് കാരണം എന്താണെന്ന്. മനസ്സിലായതുകൊണ്ട് തന്നെ അദ്ദേഹം മന്ദഹസിച്ചു. ഭക്തിരസേവന ശാസ്ത്രം അവതരിപ്പിച്ചതിലുള്ള അപര്യാപ്തതയാണ് വ്യാസദേവന്റെ നിരാശയ്ക്ക് ഹേതുവെന്ന് ദേവർഷി വിശദമാക്കി. ന്യൂനത എന്തെന്ന് നാരദൻ ഗ്രഹിച്ചു. അനന്തരം വ്യാസദേവന്റെ അവസ്ഥ ദർശിച്ചത് സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ നാരദ മഹർഷിക്ക് മനസ്സിലായി സേവന ശാസ്ത്രം അവതരിപ്പിച്ചതിലുള്ള അപര്യാപ്തത കൊണ്ടാണ് വ്യാസ മഹർഷിക്ക് നിരാശ വന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം
ആ ന്യൂനത എന്താണെന്ന് ഗ്രഹിച്ച് വ്യാസദേവന്റെ അവസ്ഥ ദർശിച്ച് അത് സ്വീകരിക്കുകയും ചെയ്തത്. ശിഷ്യനാണ് വ്യാസമഹർഷി, നാരദ മഹർഷിയുടെ ശിഷ്യനാണ്. ഒരു ഗുരുവിന് ആ ശിഷ്യനില് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും അത് തിരുത്തി കൊടുക്കാനും പറഞ്ഞു മനസ്സിലാക്കാനും ആർക്ക് സാധിക്കും? ഒരു ഗുരുവിന് സാധിക്കും. അപ്പോ നാരദ മഹർഷി പറയാണ് ഇവിടെ, നാരദ ഉവാച പരാശര്യ മഹാഭാഗ ഭഗവത കച്ചിദാത്മന പര്യുതുഷ്യതി ശാരീര ആത്മമാനസ ഏവവ. നാരദ ഉവാച പരാശര്യ മഹാഭാഗ ഭഗവത കച്ചിദാത്മന പരിതുഷ്യതി ശാരീര ആത്മാ മാനസ ഏവവ. ഹരേ കൃഷ്ണ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച വാസുദേവായ മഹാഭാഗ വാസുദേവായ പരാശര്യ മഹാഭാഗ ശാരീര മാനസ ഏവവ. ഹരേ കൃഷ്ണ. നാരദൻ ഉവാച അരുളി ചെയ്തു, പരാശര്യ അല്ലയോ പരാശരസുത, മഹാഭാഗ്യവാനായ ഭവത താങ്കളുടെ കച്ചിത് അത് അപ്രകാരമെങ്കിൽ ആത്മന ആത്മസാക്ഷാത്കാരത്തിലൂടെ പരിതുഷ്യതി സംതൃപ്തമാക്കുമോ ശാരീര ശരീരത്തെ തിരിച്ചറിയുകയാൽ ആത്മാവ് മാനസ മനസ്സിനെ തിരിച്ചറിയുക ഏവ നിശ്ചയമായും വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പരാശര സുതനായ വ്യാസദേവനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദേവർഷി നാരദൻ ആരാഞ്ഞു, ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മസാക്ഷാത്കാര വിഷയമായി തിരിച്ചറിഞ്ഞത് കൊണ്ട് താങ്കൾ സംതൃപ്തനാണോ? അപ്പോ ദേവർഷി നാരദ മഹർഷി വ്യാസദേവനോട് ചോദിക്കുകയാണ്, ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മസാക്ഷാത്കാര വിഷയമായിട്ട് തിരിച്ചറിഞ്ഞത് കൊണ്ട് താങ്കൾ സംതൃപ്തനാണോ എന്നാണ് ഇവിടെ നാരദ മഹർഷി വ്യാസ മഹർഷിയോട് ചോദിക്കുന്നത്. ഇവിടെ രണ്ടുപേരും ആരാണ്? ശരിക്കും ഭഗവാന്റെ അവതാരങ്ങൾ തന്നെയാണല്ലോ. നാരദ മഹർഷിയും ഭഗവാന്റെ അവതാരാണ്, വ്യാസ മഹർഷിയും ഭഗവാന്റെ അവതാരമാണ്. പക്ഷെ ആ അവതാര ഉദ്ദേശത്തിനനുസരിച്ച് അവരെന്താ ചെയ്യണം? ഇപ്പൊ വ്യാസ മഹർഷി നാരദ മഹർഷിയുടെ ശിഷ്യനാണ് ഇവിടെ, അല്ലെ? നാരദ മഹർഷിയുടെ ശിഷ്യനായ അവതാരത്തില് എന്താണോ ഉദ്ദേശം അതനുസരിച്ചാണ് അവിടെ നടക്കുന്നത്. വ്യാസദേവന്റെ നൈരാശ്യ ഹേതുവിനെ സംബന്ധിച്ച നാരദന്റെ സൂചനയാണിത്. പരാശര മുനിയുടെ സന്തതിയാകയാൽ മഹാവൈഭവമുള്ള സന്യാസിയായ വ്യാസദേവന് മഹാവംശത്തിന്റെ വിശേഷാധികാരമുണ്ട്. എന്നാൽ അത് വ്യാസദേവന്റെ വിഷണ്ണതയ്ക്ക് ഹേതുവെന്തെന്ന് ഗ്രഹിക്കാനുള്ള അധികാരം പ്രദാനം ചെയ്യുന്നില്ല. ശ്രേഷ്ഠ പിതാവിന്റെ ശ്രേഷ്ഠപുത്രനായിരുന്നിട്ട് കൂടി അദ്ദേഹം ആത്മാവിനെ ശരീരത്താലോ അല്ലെങ്കിൽ മനസ്സാലോ തിരിച്ചറിഞ്ഞിരിക്കില്ല. ഇവിടെ എന്ന് പറഞ്ഞ വ്യാസദേവന്റെ നൈരാശ്യ ഹേതുവിനെ സംബന്ധിച്ച് നാരദന്റെ സൂചനയാണിത്. അപ്പൊ നാരദ മഹർഷി ചോദിക്കുന്നത്, ആ സൂചന കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ആ നൈരാശ്യത്തിന് കാരണം എന്താണെന്നുള്ളതിനൊരു ഹിന്റ് കൊടുക്കുകയാണ് വ്യാസ മഹർഷിക്ക് ഇവിടെ നാരദ മഹർഷി. പരാശര മുനിയുടെ സന്തതി ആയതുകൊണ്ട് തന്നെ മഹാവൈഭവമുള്ള സന്യാസിയായ വ്യാസദേവന് മഹാവംശത്തിന്റെ വിശേഷാധികാരമുണ്ട്. പരാശര മഹർഷിയുടെ മകനാണ്, ഭഗവാന്റെ അവതാരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്താണ്? ആ വംശത്തിന്റെ വിശേഷമായിട്ടുള്ള അധികാരങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ അത് വ്യാസദേവന്റെ വിഷണ്ണതയ്ക്ക് ഹേതുവെന്തെന്ന് ഗ്രഹിക്കാനുള്ള അധികാരം പ്രദാനം ചെയ്യുന്നില്ല. പക്ഷെ അതൊന്നും ഇവിടെ എന്താകുന്നില്ല. ആ വ്യാസ മഹർഷിയുടെ ആ വിഷമതയ്ക്ക്, അതായത് വിഷമത്തിന് ഹേതു എന്തെന്ന് ഗ്രഹിക്കാനുള്ള ഒരു അധികാരം അതുകൊണ്ട് അവിടെ പ്രദാനം ചെയ്യുന്നില്ല. ശ്രേഷ്ഠ പിതാവിന്റെ ശ്രേഷ്ഠപുത്രനായിരുന്നിട്ട് കൂടി അദ്ദേഹം ആത്മാവിനെ ശരീരത്താലോ അല്ലെങ്കിൽ മനസ്സാലോ തിരിച്ചറിഞ്ഞിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ശ്രേഷ്ഠ പിതാവിന്റെ പുത്രനായിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന് എന്ത് തിരിച്ചറിഞ്ഞിരിക്കുന്നുണ്ടാവില്ല എന്ന് പറയുന്നത്? ആത്മാവിനെ ശരീരത്താലോ മനസ്സാലോ തിരിച്ചറിഞ്ഞിരിക്കില്ല. അല്പജ്ഞാനികളായ സാമാന്യ ജനങ്ങൾ ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായി തിരിച്ചറിഞ്ഞേക്കാം. അപ്പൊ അല്പജ്ഞാനികളായി കഴിഞ്ഞവരെന്താണ് പറഞ്ഞ ശരീരം അല്ലെങ്കിൽ മനസ്സ് ഇതിനെന്താണ് ആത്മാവായിട്ട് വിചാരിക്കാം, മനസ്സിലാക്കാം. എന്നാൽ വ്യാസദേവൻ അപ്രകാരം ചെയ്തിരിക്കില്ല. പക്ഷെ വ്യാസദേവൻ അപ്രകാരം ചെയ്തിരിക്കുന്നുണ്ടാവില്ല. വാസ്തവികമായും ആത്മസാക്ഷാത്കാരത്തിൽ നിവിഷ്ടനാകാത്ത പക്ഷം ഒരാൾക്ക് ഭൗതിക ശരീരത്തിനും മനസ്സിനും അതീതമായ അതീന്ദ്രിയ നൈസർഗിക സാമോദം ലഭ്യമല്ല.
ഇപ്പോ ആത്മസാക്ഷാത്കാരത്തിൽ നിവിഷ്ടനാകാത്ത പക്ഷം, ആത്മസാക്ഷാത്കാരം നേടാത്ത പക്ഷം ഒരാൾക്ക് ഭൗതിക ശരീരത്തിനും മനസ്സിനും അതീതമായിട്ടുള്ള അതീന്ദ്രിയമായ ആത്മാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ലഭ്യമാകില്ല. ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞ എന്താണ്? ആത്മാവിനെ കുറിച്ച് മനസ്സിലാകുക, ആത്മാവിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാം. അത് നമുക്ക് നേടണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടിയാൽ മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ. ശ്ലോകം 3. ജിജ്ഞാസിതം സുസമ്പന്നമപി തേ മഹദത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥ പരിബൃഹിതം. ജിജ്ഞാസിതം സുസമ്പന്നം തേ മഹദത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥ പരിബൃഹിതം. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സർവാർത്ഥ പരിബ്രഹിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജിജ്ഞാസിതം സമഗ്രമായി ആരാഞ്ഞു, സുസമ്പന്നം പൂർണ്ണ നിപുണനായ, അപി അങ്ങനെ ആയിരുന്നാലും, തേ താങ്കളുടെ, മഹൽ അത്ഭുതം മഹത്തായതും അത്ഭുതകരവുമായ, കൃതവാൻ തയ്യാറാക്കി, ഭാരതം മഹാഭാരതം, ത്വം താങ്കൾ എന്ത് ചെയ്തു തീർത്തുവോ, സർവ അർത്ഥ എല്ലാ അനന്തര സംഭവങ്ങളും ഉൾപ്പെടെ, പരിബൃംഹിതം സവിസ്തരം വിശദീകരിച്ചു. വിവർത്തനം ഭാവാർത്ഥം. വിവർത്തനം. താങ്കളുടെ അന്വേഷണങ്ങൾ പക്വവും പര്യാലോചനാപരമായ യജ്ഞം ഉത്തുംഗവും ഉചിതവും മനോജ്ഞഗംഭീരവും പരിപൂർണവുമാകുന്നുവെന്ന് മാത്രമല്ല, നിസ്സന്ദേഹം താങ്കൾ ശ്രേഷ്ഠവും അത്ഭുതകരമായ ഒരു കൃത്യം നിർവഹിച്ചിരിക്കുന്നു. മഹാഭാരതം രചിച്ചിരിക്കുന്നു. പരിപൂർണമായി സർവ്വവിധ വേദ അന്വയങ്ങളും സവിസ്തരം വിശദീകരിച്ചിരിക്കുന്നു. മഹാഭാരതം വേദ അന്വയങ്ങളാൽ സമ്പൂർണമാണ്. ഇപ്പൊ മഹർഷി പറഞ്ഞത് എന്താണ്? ഇവിടെ നാരദ മഹർഷി പറയണ, താങ്കളുടെ അന്വേഷണങ്ങൾ പക്വവും പര്യാലോചനാപരമായ യജ്ഞം എങ്ങനെയുള്ളതാണ്? ഉത്തുംഗമാണ്, ഉചിതമാണ്, മനോജ്ഞ ഗംഭീരമാണ്, പരിപൂർണവുമാകുന്നത് മാത്രമല്ല, നിസ്സന്ദേഹം എന്താണത്? താങ്കൾ ശ്രേഷ്ഠവും അത്ഭുതകരമായ ഒരു കൃത്യം നിർവഹിച്ചിരിക്കുന്നു എന്ന് പറയാം. എന്തുകൊണ്ടാണ്? മഹാഭാരതം രചിച്ചിരിക്കുന്നു. പരിപൂർണമായി സർവ്വവിധ വേദ അന്വയങ്ങളും സവിസ്തരം വിശദീകരിച്ചിരിക്കുന്നു എന്ന് പറയാണ് ഇവിടെ. എല്ലാത്തിനെ കുറിച്ചും വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നു. മഹാഭാരതം വേദ അന്വയങ്ങളാൽ സമ്പൂർണമാണ്. വ്യാസദേവന്റെ വിഷാദം നിശ്ചയമായും പര്യാപ്തമായ ജ്ഞാനത്തിന്റെ അഭാവത്താലല്ല. എന്തെന്നാൽ ഒരു പഠിതാവ് എന്ന നിലയിൽ വേദസാഹിത്യങ്ങളെ സംബന്ധിച്ചവയൊക്കെ പരിപൂർണമായി അദ്ദേഹം ആരാഞ്ഞു. തൽഫലമായി വേദങ്ങളുടെ സമ്പൂർണവും സവിസ്തരവുമായ വ്യാഖ്യാനങ്ങളോട് കൂടി മഹാഭാരതം രചിക്കപ്പെട്ടു. അപ്പൊ ഒരിക്കലും വ്യാസദേവന്റെ വിഷാദം എന്തുകൊണ്ടല്ല? പര്യാപ്തമായ ജ്ഞാനത്തിന്റെ അഭാവം കൊണ്ടല്ല വ്യാസദേവന്റെ വിഷാദം. കാരണം ഒരു പഠിതാവ് എന്ന നിലയിൽ എല്ലാത്തിനെ കുറിച്ച് വേദസാഹിത്യങ്ങളെ സംബന്ധിച്ച് പരിപൂർണമായിട്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തൽഫലമായി വേദങ്ങളുടെ സമ്പൂർണവും സവിസ്തരവുമായ വ്യാഖ്യാനങ്ങളോട് കൂടിയാണ് അദ്ദേഹം എന്ത് രചിച്ചത്? മഹാഭാരതം രചിച്ചത്. ശ്ലോകം 4. ചെറിയ ചെറിയ ശ്ലോകങ്ങളല്ലേ? ശ്ലോകം 4. ജിജ്ഞാസിതമതീതം ച ബ്രഹ്മയത്തൽ സനാതനം തഥാപി ശോച്യസ്യാത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ. ജിജ്ഞാസിതമതീതം ച ബ്രഹ്മയത്തൽ സനാതനം തഥാപി ശോച്യസ്യാത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ. ചൊല്ലാം. ഹരേ കൃഷ്ണ. ജിജ്ഞാസിതമതിദം ച തഥാപി പരിവാദനം ആകൃതാർത്ഥ ഇവ പ്രഭോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജിജ്ഞാസിതം ശരിക്കും പൂർണ്ണമായി അവഗാഢമായി ചിന്തിച്ചു. അതീതം ജ്ഞാനമാർജിച്ചു. ച ബ്രഹ്മ പരബ്രഹ്മം. യൽ എന്ത്. തൽ അത്. സനാതനം ശാശ്വതം. തഥാപി അത് അങ്ങനെയാണെങ്കിൽ തന്നെയും. ശോചസി അനുതപിക്കുന്നു. ആത്മാനം ആത്മാവിനെ. അകൃത അർത്ഥ ഇവ വഴി പിഴച്ചവനെ പോലെ, തകർന്നവനെ പോലെ. പ്രഭോ എന്റെ പ്രിയപ്പെട്ട പ്രഭോ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്.
അങ്ങ് അമൂർത്തക ബ്രഹ്മവിഷയത്തെയും അതുപോലെ അവയിൽ നിന്നും ആർജിച്ച ജ്ഞാനത്തെയും പരിപൂർണമായി സൂക്ഷ്മപദ പ്രയോഗത്താൽ ചിത്രിതമായി വർണ്ണിച്ചു കഴിഞ്ഞു. ഇവയൊക്കെ നിർവഹിച്ചു കഴിഞ്ഞിട്ടും തകർന്നവനെ പോലെ പരിചിന്തിച്ച് വിഷാദനായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്റെ പ്രിയ പ്രഭു? ഇവിടെ നാരദ മഹർഷിക്ക് അല്ലാതെ അറിയാം അല്ലെ എന്തുകൊണ്ടാണ് വ്യാസദേവന് ഇത്തരത്തിലൊരു പ്രയാസം വന്നതെന്നൊക്കെ അറിയാം. എന്നാലും ചോദിക്കുന്നത് എന്താണ് ഇവിടെ? അങ്ങ് അമൂർത്തക ബ്രഹ്മവിഷയത്തെ കുറിച്ചും അവയിൽ നിന്ന് ആർജിച്ച ജ്ഞാനത്തെയും പരിപൂർണമായി സൂക്ഷ്മപദ പ്രയോഗത്താല് ചിത്രിതമായി വർണ്ണിച്ചു കഴിഞ്ഞു. ഇതിനെ കുറിച്ചൊക്കെ നന്നായിട്ട് വർണ്ണിച്ചു കഴിഞ്ഞു. ഇവയൊക്കെ നിർവഹിച്ചു കഴിഞ്ഞിട്ടും തകർന്നവനെ പോലെ പരിചിന്തിച്ച് വിഷാദനായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്റെ പ്രഭു, എന്റെ പ്രിയ പ്രഭു എന്ന് ചോദിക്കാണ്. ശ്രീ വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദാന്ത സൂത്രം നിർവ്യക്തിക കേവല ഭാവത്തെ അനുകൂല പ്രതികൂല സംഭവ്യതകളെ പറ്റി സാവഘാടം പര്യാലോചിച്ച് വിമർശന ബുദ്ധിയാൽ വാദപ്രതിവാദ സമ്പൂർണമാകിയാൽ ലോകത്തിലെ അത്യുദാത്തമായ ദാർശനിക വിശദീകരണമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് അനശ്വരതാ വിഷയത്തെ ആച്ഛാദനം ചെയ്യുന്നു. അവയുടെ മാർഗങ്ങൾ പാണ്ഡിത്യോദകവുമാകുന്നു. അതിനാൽ വ്യാസദേവന്റെ അതീന്ദ്രിയ പാണ്ഡിത്യത്തെ സംബന്ധിച്ച് യാതൊരു സന്ദേഹവും വേണ്ട. പിന്നെന്തിന് അദ്ദേഹം അനുതപിക്കണം? ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ശ്രീ വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദാന്ത സൂത്രത്തിനെ കുറിച്ച് പറയണത് അത് എന്താ പറയുക, വേദാന്ത സൂത്രം നമുക്കറിയാലേ, ആ വേദങ്ങളുടെ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ നമുക്ക് കിട്ടുന്നതാണ് വേദാന്ത സൂത്രം. ഇത് നിർവ്യക്തിക കേവല ഭാവത്തെ അനുകൂല പ്രതികൂല സംഭവ്യതകളെ പറ്റി സാവഘാടം പര്യാലോചിച്ച് വിമർശന ബുദ്ധിയാൽ വാദപ്രതിവാദ സമ്പൂർണമാകിയാൽ ലോകത്തിലെ അത്യുദാത്തമായ ദാർശനിക വിശദീകരണമായി അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ വേദാന്ത സൂത്രം പറയുന്നത് ഭഗവാന്റെ നിർവ്യക്തിക രൂപത്തെക്കുറിച്ച്, നിർവ്യക്തിക ഭാവത്തെക്കുറിച്ച് അനുകൂലവും പ്രതികൂലമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള വാദപ്രതിവാദങ്ങൾ അതിനൊക്കെ എന്താണ്, അതിനൊക്കെ വേണ്ട വിശദീകരണം നൽകിയതാണെന്ന് അംഗീകരിക്കപ്പെട്ടതാണ് എന്ത്? വേദാന്ത സൂത്രങ്ങൾ. ഇത് അനശ്വരതാ വിഷയത്തെ ആച്ഛാദനം ചെയ്യുന്നു. അവയുടെ മാർഗങ്ങൾ പാണ്ഡിത്യോദകവുമാകുന്നു. അതിനാൽ വ്യാസദേവന്റെ അതീന്ദ്രിയ പാണ്ഡിത്യ സംബന്ധിച്ച് അപ്പൊ ഇതുകൊണ്ട് തന്നെ ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന്റെ നിർവ്യക്തിക രൂപത്തെ കുറിച്ച് അതവിടെ ക്ലിയർ ആക്കി പോവാണല്ലേ. ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കി തരാവുന്ന രീതിയിലാണ് ഇതെല്ലാം രചിക്കുന്നത്. അപ്പൊ അത്രയും എന്താണ് പാണ്ഡിത്യത്തെ കുറിച്ച് പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ് ആര്? വ്യാസ മഹർഷി. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്, പിന്നെ എന്തിനാണ് അദ്ദേഹം അനുതപിക്കേണ്ടത്? കാരണം ഈ വിഷയങ്ങളെ കുറിച്ചെല്ലാം ശരിയായ മാർഗത്തിലൂടെ ശരിയായ രീതിയിൽ ചെയ്യാനായിട്ട് ആർക്ക് സാധിച്ചിട്ടുണ്ട്? വ്യാസ മഹർഷിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അദ്ദേഹം അനുതപിക്കണം എന്നാണ് ചോദിക്കുന്നത് ഇവിടെ. വ്യാസ ഉവാച. അപ്പൊ വ്യാസ മഹർഷി പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. അടുത്തത് ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച. അസ്ത്യേവ മേ സർവമിതം ത്വയോക്തം തഥാപി നാന്മാ പരിതുഷ്യത്തെ മേ തന്മൂല വ്യക്തമഗാധ ബോധം പൃച്ഛാമഹേ ആത്മഭവാത്മഭൂതം. വ്യാസ ഉവാച. അസ്ത്യേവ മേ സർവമിതം ത്വയോക്തം തഥാപി നാന്മാ പരിതുഷ്യത്തെ മേ തന്മൂലമവ്യക്തമഗാധ ബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ കൃഷ്ണ. വ്യാസ ഉവാച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ദേവമേ വാസുദേവായ. സർവമിദം ദേവമേ ത്വയോക്തം സർവമിദം തഥാപി പരിതുഷ്യത്തെ മേ തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. ഹരേ കൃഷ്ണ. വ്യാസ ഉവാച. അസ്ത്യേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാന്മാ പരിതുഷ്യത്തെ മേ തന്മൂലമവ്യക്തമഗാധ ബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. വ്യാസ ഉവാച അരുളി ചെയ്തു. അസ്തി അവിടെയാകുന്നു. ഏവ നിശ്ചയമായും. മേ എന്റെ. സർവം എല്ലാം. ഇതം ഇത്. ത്വയ താങ്കളാൽ. ഉക്തം സർവത. തഥാപി എങ്കിൽ തന്നെയും. ന അല്ല. ആത്മാവ്. പരിതുഷ്യത്തെ സാന്ത്വനം ചെയ്യുക. മേ എനിക്ക്. തൽ ഏതിൽ. മൂലം അടിസ്ഥാനം. അവ്യക്തം അഗാധബോധം അനന്തജ്ഞാനമുള്ള വ്യക്തി. പൃച്ഛാമഹേ അന്വേഷിക്കുക. ത്വ അങ്ങയോട്. ആത്മഭവ സ്വയംഭുവായ. ആത്മഭൂത സന്തതികൾ.
വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ശ്രീല വ്യാസദേവൻ അരുളി ചെയ്തു, താങ്കൾ എന്നെ സംബന്ധിച്ച് പ്രസ്താവിച്ചതൊക്കെയും പരിപൂർണ സത്യങ്ങളാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അവയൊക്കെ രചിച്ചു കഴിഞ്ഞെങ്കിലും എനിക്ക് മനഃശാന്തി ലഭിക്കുന്നില്ല. സ്വയംഭൂവായ ലൗകിക മാതാപിതാക്കളില്ലാത്ത ജീവാത്മാവിന്റെ, അതായത് ബ്രഹ്മാവിന്റെ സന്താനമാകിയാൽ അങ്ങേക്ക് അനന്തമായ ജ്ഞാനമുണ്ട്. ആകയാൽ എന്റെ അസംതൃപ്തിക്ക് മൂലഹേതു എന്തെന്ന് ഞാൻ താങ്കളോട് ആരായുന്നു. അപ്പൊ വ്യാസമഹർഷിയോട് പറയാണ്, എന്താണ് പറയുന്നത്? താങ്കൾ എന്നെ കുറിച്ച് പ്രസ്താവിച്ചതൊക്കെ പരിപൂർണ സത്യങ്ങളാണെങ്കിലും അവയൊക്കെ രചിച്ചു കഴിഞ്ഞെങ്കിലും എനിക്ക് എന്തില്ല, എനിക്ക് മനഃശാന്തി ലഭിക്കുന്നില്ല. അങ്ങ് ബ്രഹ്മാവിന്റെ സ്വയംഭൂവായിട്ടുള്ള ബ്രഹ്മാവിന്റെ സന്താനമായത് കൊണ്ട് തന്നെ അങ്ങക്ക് എന്തുണ്ട്? അനന്തമായിട്ടുള്ള ജ്ഞാനമുണ്ട്. അതുകൊണ്ട് എന്റെ അസംതൃപ്തിക്ക് മൂലഹേതു എന്താണെന്ന് ഞാൻ താങ്കളോട് ആരായാണെന്ന് വ്യാസമഹർഷി പറയാണ്. വിവർത്തനം. ഭൗതിക ലോകത്തിലേവരും ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായി തിരിച്ചറിയുക എന്ന ആശയത്തിൽ മുഴുവൻ കഴിവും ശ്രദ്ധയും ചെലുത്തുന്നു. ആകയാൽ ഭൗതിക ലോകത്തിലുള്ള സർവ്വവിജ്ഞാനവും ശരീര സംബന്ധമോ മനോസംബന്ധമോ ആകുന്നു. അങ്ങനെ സർവ വൈഷമ്യങ്ങൾക്കും അടിസ്ഥാന ഹേതു അതായി തീരുന്നു. ഭൗതിക ജ്ഞാനത്തിൽ അത്യന്തം പാണ്ഡിത്യം ഉണ്ടായാൽ പോലും ഒരാൾക്ക് ആ വസ്തുതയെ സദാ കണ്ടെത്താൻ സാധ്യമായി എന്ന് വരില്ല. അപ്പം ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് എല്ലാവരും ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായിട്ട് തിരിച്ചറിയുക എന്ന ആശയത്തില് ശ്രദ്ധ മുഴുവനും ചെലുത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഭൗതിക ലോകത്തിലുള്ള എല്ലാ വിജ്ഞാനം എങ്ങനെയാണ്? ഒന്നില്ലെങ്കിൽ ശരീര സംബന്ധം അല്ലെങ്കിൽ മാനസിക സംബന്ധമായിരിക്കും. അങ്ങനെ എല്ലാ വിഷമങ്ങൾക്കും അടിസ്ഥാന ഹേതു എന്തായിട്ട് മാറാണ്? മാറാണ്. ഭൗതിക ജ്ഞാനത്തിൽ അത്യന്തം പാണ്ഡിത്യം ഉണ്ടായാൽ പോലും ഒരാൾക്ക് എന്ത് കാണാൻ സാധിക്കില്ല? ഈ വസ്തുതയെ സദാ കണ്ടെത്താൻ സാധ്യമാകില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വേദങ്ങൾക്കും എല്ലാ നിർവേദങ്ങൾക്കും ഉള്ള മൂലഹേതു പരിഹാരത്തിന്, അതുകൊണ്ട് തന്നെ എല്ലാ നിർവേദങ്ങൾക്കുമുള്ള മൂലഹേതു പരിഹാരത്തിന് നാരദനെ പോലുള്ള ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ സമീപിക്കണമെന്ന് താഴെ വിശദമാക്കുന്നു. അപ്പൊ നമുക്ക് ഇതേപോലത്തെ പ്രയാസങ്ങൾ വരുമ്പോൾ എല്ലാ നിർവേദങ്ങൾക്കുമുള്ള മൂലഹേതു എന്ന പരിഹാരത്തിന് നാരദനെ പോലുള്ള ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ സമീപിക്കണമെന്ന് താഴെ വിശദമാക്കുന്നു. നോക്കാം. ശ്ലോകം 6. സവൈ ഭവാൻ വേദ സമസ്ത ഗുഹ്യ ഉപാസിതോ യത് പുരുഷ പുരാണഃ പരാവരേശോ മനസൈവ വിശ്വം സൃജ്യത്യവത്യത്തി ഗുണൈർസംഗ. സവൈ ഭവാൻ വേദ സമസ്ത ഗുഹ്യ ഉപാസിതോ യത് പുരുഷ പുരാണഃ പരാവരേശോ മനസൈവ വിശ്വം സൃജ്യത്യവത്യത്തി ഗുണൈർസംഗ. ഹരേ കൃഷ്ണ. ചൊല്ലാം. പരാവരേഷോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈർസംഗഃ. ഹരേ കൃഷ്ണ. സവൈ ഭവാൻ വേദ സമസ്ത ഗുഹ്യ ഉപാസിതോ യത് പുരുഷ പുരാണഃ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈർസംഗ. സ അപ്രകാരം വൈ നിശ്ചയമായും ഭവാൻ അങ്ങ് സ്വയം വേദ അറിയുന്നു, സമസ്തവും അതിവ്യാപകമായ, ഗുഹ്യം അതീവ രഹസ്യം, ഉപാസിത ഭക്തനായ, യൽ ആകയാൽ, പുരുഷ പരമദിവ്യോത്തമ പുരുഷൻ, പുരാണ അതിപുരാതനമായവ, പരാവരേശ ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ നിയന്താവ്, മനസ്സ്, ഏവ മാത്രം, വിശ്വം പ്രപഞ്ചം, സൃജതി സൃഷ്ടിക്കുന്നു, അവതി ഉന്മൂലനം ചെയ്യുന്നു, ഗുണപരമായ, അസംഗ ബന്ധമില്ലാത്ത അതായത് സ്വതന്ത്രമായ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ പ്രഭുവെ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനും ആത്മീയ ലോക പരിപാലകനും ഭൗതിക ലോക സൃഷ്ടാവും സംഹാരകനുമായ പരമദിവ്യോത്തമ പുരുഷനെ അങ്ങ് ആരാധിക്കിയാൽ ദുർജ്ഞേയമായ സർവ്വതും അങ്ങേക്ക് സുഗ്രാഹ്യമാണ്. ഇവിടെ പറയാണ്, അല്ലയോ പ്രഭുവെ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ളതും ആത്മീയ ലോക പരിപാലകനായിട്ടുള്ളതും ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവായിട്ടുള്ളതും സംഹാരകനുമായ പരമദിവ്യോത്തമ പുരുഷനെ അങ്ങ് ആരാധിക്കുന്നത് കൊണ്ട് തന്നെ
ദുർജ്ഞേയമായിട്ടുള്ള നമുക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ചും ആർക്കറിയാൻ സാധിക്കും? അങ്ങേക്ക് സുഗ്രാഹ്യമാണ്. പവർത്തം ഭഗവത് സേവനത്തിൽ 100% നിരതനായ ഒരാൾ സർവ്വവിജ്ഞാനത്തിന്റെയും സംചയാകുന്നു. അത്തരം ഭഗവത് ഭക്തൻ ഭക്തിയുടെ സേവനത്തിൽ പരിപൂർണതയുടെ സാക്ഷാത്കാര സാന്ദ്രനും പരമദിവ്യോത്തമ പുരുഷന്റെ യോഗ്യതകളാൽ പൂർണ്ണാഭിജ്ഞനുമാകുന്നു. ഇപ്പോ എന്താ ഇവിടെ പറയുന്നത്? ഭഗവത് സേവനത്തിൽ 100% നിരതനായിരിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ്? സർവ്വവിജ്ഞാനത്തിന്റെയും സംചയാകുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭഗവത് സേവനത്തിൽ നിരതനായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാ തരത്തിലുള്ള വിജ്ഞാനം അദ്ദേഹം നേടിയിട്ടുണ്ടാവും. അത്തരം ഭഗവത് ഭക്തൻ ഭക്തിയുടെ സേവനത്തിൽ പരിപൂർണതയുടെ സാക്ഷാത്കാര സാന്ദ്രനും പരമദിവ്യോത്തമ പുരുഷന്റെ യോഗ്യതകളാൽ പൂർണ്ണാഭിജ്ഞനുമാകുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക്, അതായത് ഭഗവത് സേവനത്തിൽ 100% നിരതനായിരിക്കുന്ന വ്യക്തി, ഭഗവാനെ കുറിച്ച് ഉള്ള ഒരു ജ്ഞാനം നേടിയ വ്യക്തി ഭക്തിയുടെ സേവനത്തിൽ അദ്ദേഹത്തിന് എന്ത് പറ്റും? പരിപൂർണത സാക്ഷാത്കാരം നേടാനും പരമദിവ്യോത്തമ പുരുഷന്റെ യോഗ്യതകളില് പൂർണ്ണാഭിജ്ഞനുമായിരിക്കും. പൂർണ്ണമായിട്ട് ഭഗവാന്റെ യോഗ്യതകളെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് മാർക്കുണ്ടായിരിക്കും അത്തരത്തിലുള്ള ഒരു ഭക്തന് ഉണ്ടായിരിക്കും. അങ്ങനെ 8 വിധ യോഗസിദ്ധികളുടെ, അതായത് അഷ്ടസിദ്ധി പരിപൂർണത സാക്ഷാത്കാരം അദ്ദേഹത്തിന്റെ ദൈവിക സമ്പത്തിന്റെ സമക്ഷം വളരെ തുച്ഛമായി തീരുന്നു. അപ്പൊ അങ്ങനെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏതൊരു സമയത്ത് 100% ഭക്തിയുടെ സേവന നിരതനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അഷ്ടസിദ്ധിയുടെ സാക്ഷാത്കാരം, 8 വിധ യോഗാസിദ്ധികളുടെ പരിപൂർണത സാക്ഷാത്കാരം എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചോളം എന്താണ്? വളരെ തുച്ഛമായി തീരും. നാരദനെ പോലുള്ള ഭക്തർ ഓരോ ജീവാത്മാവും പ്രാപ്തമാക്കാൻ യത്നിക്കുന്ന ആത്മീയ പരിപൂർണത സാക്ഷാത്കാരത്താൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന് തുല്യനല്ലെങ്കിലും ശ്രീ നാരദൻ 100% പരിപൂർണ സാക്ഷാത്കാരത്തോടു കൂടിയ ജീവാത്മാവാകുന്നു. അപ്പൊ നാരദ മഹർഷിയെ പോലുള്ള ഭക്തന്മാര് ഇങ്ങനെയാണ് ഓരോ ജീവാത്മാവും പ്രാപ്തമാക്കാൻ യത്നിക്കുന്ന ആത്മീയ പരിപൂർണത സാക്ഷാത്കാരത്താൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ ഓരോ ജീവാത്മാവും ആഗ്രഹിക്കുന്നത് ആ സാക്ഷാത്കാരം, അല്ലെ പരിപൂർണമായ സാക്ഷാത്കാരം, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. ആ ഒരു സാക്ഷാത്കാരത്തിലേക്ക് എത്തിയ വ്യക്തികളാണ് നാരദ മഹർഷിയെ പോലുള്ള ജീവാത്മാക്കളും നാരദ മഹർഷിയെ പോലുള്ള ഭക്തന്മാര്. അപ്പൊ ഓരോ ജീവാത്മാവും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പരിപൂർണത സാക്ഷാത്കാരം നേടിയവരാണ്. പരമദിവ്യോത്തമ പുരുഷന് തുല്യനല്ലെങ്കിലും നാരദ മഹർഷി 100% പരിപൂർണ സാക്ഷാത്കാരത്തോട് കൂടിയ ഒരു ജീവാത്മാവാകുന്നു. അപ്പൊ ഭഗവാന് തുല്യനല്ലെങ്കിലും ഭഗവാന്റെ അവതാരമാണ് അല്ലെ, എങ്കിലും എന്താണ് പറയുന്നത്? ശ്രീ നാരദ മഹർഷി 100% പരിപൂർണ സാക്ഷാത്കാരത്തോട് കൂടിയൊരു ജീവാത്മാവാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा हरे कृष्ण. हरे कृष्णा माता जी, हरे कृष्णा। हरे कृष्णा माता जी, हरे कृष्णा, प्रणाम।